മൂകാംബിയമ്മ വിളിക്കുന്ന നേരത്തു പോകാതിരിക്കാൻ എനിക്കു വയ്യ. മൂകാംബിക സന്നിധിയിലെത്തണമെങ്കിൽ ഭഗവതി വിളിക്കണം എന്ന വിശ്വാസം കേരളത്തിലുണ്ട്. എത്ര മുന്നൊരുക്കങ്ങൾ നടത്തിയാലും മനസ്സിൽ മൂകാംബിക ദേവിയുടെ വിളി എത്തിയില്ലെങ്കിൽ യാത്ര മുടങ്ങുമത്രേ. സ്ത്രീലകത്ത് ഭഗവതിയായ മൂകാംബിക ശംഖുചക്ര അഭയവരദഹസ്തയായി പത്മാസ്ഥിതയാണ്. ദേവലോകം നശിപ്പിക്കാൻ ശക്തിയും അമരത്വവും നേടാനായി കംഹാസുരൻ മഹാദേവനെ തപസ് ചെയ്യുന്നതിൽ പരിഭ്രാന്തനായ ദേവന്മാർ പരാശക്തിയെ അഭയം പ്രാപിച്ചു. തപസ്സിൽ പ്രീതനായി മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കംഹാസുരൻ്റെ നാവിൽ കുടിയേറിയ ഭഗവതി അയാളെ മൂകനാക്കിയത്രേ. അങ്ങനെ ദേവിക്ക് മൂകാംബിക എന്ന പേര് വന്നു എന്നതാണ് വിശ്വാസം. മൂകാംബിക ദേവി സ്തുതിയിലേക്ക് നിങ്ങളേവരെയും ക്ഷണിക്കുന്നു. കുടജാദ്രിമുടിമീതെ കുടിയിരിക്കും ദേവി കുവലയ മലർനയനെ ശ്രീ മൂകാംബികേ ത്രിവിധം ദിനമവി ദർശനമരുളും നീയേ ആദിപരാശക്തിയെ സർവേശ്വരിയേ. കോലമഹാമുനി തപം ചെയ്തു വരം നേടി ക്ഷേത്രം തൻ പേരിൽ പുകൾ നേടുവാൻ മണ്ണിൽ പ്രസിദ്ധമായന്നു തൊട്ടി ക്ഷേത്രം കോലാപുര ക്ഷേത്രം എന്ന പേരിൽ. ഭൈരവിയെ ഭജിച്ചു പുരുഷരാൽ അവധ്യനായി തീരാൻ മറക്കൊണ്ട കന്ധൻ അവനോട് പോരിനായി വന്നു ശ്രീ ഭൈരവി ഭയം പൂണ്ട് ഋഷ്യമൂട് ഗിരി പുകിയ സുരനും അവൻ ചെയ്തൊരസുരനും വരം നൽകുവാനെത്തി ശ്രീശങ്കരൻ ആരം ഭയന്നു സുരാദികൾ ലക്ഷ്മിയെ പൂജിച്ച് തട്ടകം പാടിപ്പാടി നമസ്തേ മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മീ നമോസ്തുതേ. അമരനായി തീരാൻ വരം തേടും അസുരനെ മുഖനാക്കി ദേവി മൂകാംബയായി ദുഷ്ടനാമസുരനെ മുഖനാക്കി എങ്കിലുമാ മുഖനും അമ്പയായി ദേവി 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 ചാമുണ്ടിയെ ഭജിച്ചാതി ശങ്കരൻ മലയാള ദേശത്തെ കാലിച്ചു ചിലങ്കതൻ നാദം നിലയ്ക്കവേ ഭക്തൻ പിന്തിരിഞ്ഞു ദേവി അതെന്നു പതേ ചോറ്റാനി കരയിൽ വിപതേ ഞാനിക്ക എത്തിട മൂകാജലേ സ്ഥിതയായി ദേവി ശുഭ്രവസ്ത്രധാരിണി വീണ പാടി വിദ്യാസ്വരൂപിണി നാം ശ്രീവാണി. ആദ്യാക്ഷരമധുരമുണ്ടു നുണയുവാനായിരങ്ങൾ എത്തുന്ന നിൻ തിരുസ
സന്നിധിയിൽ ആത്മ പാടുന്ന വാണി ശ്രീ സരസ്വതി പാൽക്കടൽ മാനിനിയും പരമേശ്വരിയും നീ. ഓലെ വന്നു കൈകൂപ്പുള്ളിടം ശ്രീ മൂകാംബികേ. ജയ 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 ലക്ഷ്മി ജനത